ഹായ് ഫ്രണ്ട്സ്, ഡിജി സ്റ്റോറീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീലക്കുരുവികളും ചോലപ്പറവകളും മേളിച്ച കാട്ടിലെങ്ങോ ഒരു വേടൻ വല വിരിച്ചു. മനോഹരമായ ഈ പാട്ട് കേട്ടിട്ടില്ലേ? വേടന്റെ വലയിലകപ്പെട്ട പക്ഷികളെ രക്ഷിക്കുന്നതിന് ഒരു ഉത്തരം വേണം. ആ ഉത്തരം തിരയുകയാണ് പാട്ടെഴുത്തുകാരൻ. ഇതേ ചോദ്യത്തിന് സമാധാനം തേടിയ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ ഇറ്റാലിയൻ ദ്വീപായ കാപ്രിയിൽ. അദ്ദേഹം ഇടയ്ക്കിടെ ഞെട്ടിയുണരും. പ്രാചീന റോമൻ ചക്രവർത്തി ടിബേറിയസിന്റെ കൊട്ടാരം നിന്നിടത്തെ അതിമനോഹരമായ സാൻ മിഷേൽ വില്ലയിലെ തന്റെ കിടക്കപ്പായയിൽ നിന്ന് അദ്ദേഹത്തിന് എങ്ങനെ ഉറങ്ങാൻ കഴിയും? സാൻ മിഷേൽ വില്ലയ്ക്ക് സമീപത്ത് ബാർബറോസ മലയിൽ നിന്ന് കൂട്ടക്കരച്ചിലാണ് കേൾക്കുന്നത്. പ്രാണവേദനയിൽ പിടയുന്ന പക്ഷികളുടെ കൂട്ടനിലവിൽ. ഉറുമ്പിന്റെ ഉയിര് പോലും പ്രധാനമെന്ന് കരുതുന്നയാളാണ് അദ്ദേഹം. കേട്ടിരിക്കും, ഡോക്ടർ ആക്സൽ മുൻതെ. അരനാഴികയകലെ തിത്തിര പക്ഷികളുടെയും മാടപ്പിറാവുകളുടെയും ചിറകുകൾ ഒടിഞ്ഞു തൂങ്ങുമ്പോൾ ആ മനുഷ്യൻ എങ്ങനെ പുതപ്പിനുള്ളിൽ ചേക്കേറും? രാത്രിയുടെ കനത്ത ഇരുട്ടിൽ കിടന്ന് മുൻതെ മനുഷ്യന്റെ സ്വാർത്ഥതയെക്കുറിച്ചോർത്ത് വിലപിച്ചു. പക്ഷികളുടെ ജീവൻ രക്ഷിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. ഒടുവിൽ മുൻതെ എന്തു ചെയ്തു? ബാർബറോസ മലയിലെ പക്ഷികൾക്ക് എന്തു സംഭവിച്ചു? വിശദമായി കാണാം. ദേശാടനത്തിനിടക്ക് വിശ്രമത്തിനാണ് കിളികൾ കാപ്രിയിലെ ബാർബറോസ മലയിലെത്തുന്നത്. അകലങ്ങളിലേക്കുള്ള പലായനത്തിനിടയിലെ സത്രം. ഇങ്ങനെ അതിഥികളായെത്തുന്ന പക്ഷികളെയാണ് പാരീസിലെ ആഡംബര ഊട്ടുപുരകളിലെ തീൻമേശകളിലേക്ക് വേണ്ടി വേട്ടയാടുന്നത്. പാടുന്ന പക്ഷികളോട് ഒരു കൊടും ക്രൂരതയും മനുഷ്യർ ചെയ്യുന്നുണ്ട്. ചുട്ടുപഴുപ്പിച്ച സൂചി കൊണ്ട് കിളികളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കും. അത്യധികമായ ഈ വേദനയെ അതിജീവിക്കുന്ന കിളികൾ വിരളം. അതിജീവിച്ചവ പിന്നെ മരണം വരെ നിർത്താതെ പാടും. ഈ പാട്ട് കേട്ട് രമിക്കാൻ മനുഷ്യർ അവയെ കൂട്ടിലിട്ട് വളർത്തും. പക്ഷികളെ ഈ തീരാ ദുരിതങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ മരങ്ങളിൽ ഒളിപ്പിച്ച കുതന്ത്രങ്ങളിൽ നിന്ന് അവയെ രക്ഷിക്കണം. നിവേദനങ്ങളുമായി ഡോക്ടർ ഉന്നത ഉദ്യോഗസ്ഥരെ തേടിപ്പോയി. പക്ഷേ നിയമം നിയമത്തിന്റെ വഴിയിൽ. മല ഒരു മുൻ കശാപ്പുകാരൻ്റേതാണ്. അവിടെ കെണിയൊരുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അയാളാണ്. ഒടുവിൽ ഡോക്ടർ സ്വന്തം വഴി തന്നെ തേടാൻ തീരുമാനിച്ചു. ഒരു പഴയ തോക്കെടുത്ത് പാതിര മുതൽ പുലർച്ചെ വരെ ഇടവിട്ട് ആകാശത്തേക്ക് നിറയൊഴിച്ചു. വെടിയൊച്ച കേട്ട് പേടിക്കുന്ന കിളികൾ മലയിലേക്ക് വരാതെ വഴിമാറിപ്പോകട്ടെ. പക്ഷേ അതും വിജയിച്ചില്ല. അത് കേസായി കോടതിയായി. നഷ്ടപരിഹാരമായി മലയുടെ ഉടമയ്ക്ക് 200 ലിറ കൊടുക്കേണ്ടതായും വന്നു. നായകളെ ഉപയോഗിച്ചായി ഡോക്ടറുടെ അടുത്ത പരീക്ഷണം. രാത്രി മുഴുവൻ കുരക്കാൻ ഡോക്ടർ നായകളെ പരിശീലിപ്പിച്ചു. പക്ഷിവേട്ടക്കാർ പാഷാണം നൽകി നായകളെയും കൊന്നു തുടങ്ങി. ഇനി ഒരു മാർഗം മാത്രമേയുള്ളൂവെന്ന് ഡോക്ടർ മുൻതേക്ക് മനസ്സിലായി. കിളികൾക്ക് പ്രിയങ്കരമായ ആ മലയുടെ ഉടമ കിളികളുടെ കൂട്ടുകാരനാകണം. മല വാങ്ങി അതൊരു പക്ഷി സങ്കേതമാക്കണം. മല വിൽക്കുമോ എന്ന് അന്വേഷിച്ച് മുംതെ കശാപ്പുകാരന്റെ അടുത്തെത്തി. കൗശലക്കാരനായിരുന്നു അയാൾ, അട്ടയുടെ കണ്ണു കണ്ടവൻ. ഡോക്ടർക്ക് മല കിട്ടിയേ മതിയാകൂ എന്ന് അയാൾക്കറിയാം. അതിനാൽ യഥാർത്ഥ വിലയുടെ 100 ഇരട്ടിയാണ് അയാൾ പറഞ്ഞത്. എന്നിട്ടും വാങ്ങാൻ തന്നെയായിരുന്നു ഡോക്ടറുടെ തീരുമാനം. കിളികളുടെ ജീവനേക്കാൾ വലുതായിരുന്നില്ല മുംതേക്ക് മറ്റൊന്നും തന്നെ. അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട വസ്തുക്കളെല്ലാം വിറ്റ് പണം സ്വരൂപിച്ചു. കശാപ്പുകാരൻ പറഞ്ഞ പണവുമായി ചെന്നപ്പോൾ അദ്ദേഹം പരിഹസിച്ചു. മലയുടെ വില ഇരട്ടിയാക്കി പോലും. ഇനി രക്ഷയില്ലെന്ന് ഡോക്ടർക്ക് മനസ്സിലായി.
പക്ഷികളുടെ പ്രാണന്റെ നിലവിളി കേട്ടുകൊണ്ട് അവിടെ തുടരാനാവില്ല. സാൻ മിഷേൽ തന്റെ ഹൃദയമാണ്, പക്ഷേ ഇപ്പോൾ അവിടം ഉപേക്ഷിച്ചു പോയേ മതിയാകൂ. പക്ഷികളുടെ ദേശാടനകാലം കഴിയുന്നതുവരെ മാറി നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. ഡോക്ടർ മുൻതെ ക്രിസ്തോയിലേക്ക് പോയി. ദേശാടനകാലം കഴിഞ്ഞ് പക്ഷികളുടെ പ്രയാണം നിലച്ചപ്പോഴാണ് അദ്ദേഹം സാൻ മിഷേൽ വില്ലയിൽ മടങ്ങിയെത്തിയത്. തിരിച്ചെത്തിയപ്പോൾ മുൻതെ ഒരു വാർത്ത കേട്ടു. കശാപ്പുകാരൻ രോഗം ബാധിച്ച് മരണാസന്നനായി കിടക്കുന്നു. കാപ്രിയിലെ ഡോക്ടറും നാട്ടുവൈദ്യനും ചികിത്സിച്ചിട്ടും ഭേദമായിട്ടില്ല. അതിനാൽ മുംതയെ തേടി ആളെത്തി. കശാപ്പുകാരനെ താങ്കൾ ചികിത്സിക്കണം, അയാളെ മരണത്തിൽ നിന്നും രക്ഷിക്കണം. ചികിത്സിക്കണമെങ്കിൽ ഒരു വ്യവസ്ഥ വേണമെന്നായി മുംതെ. കശാപ്പുകാരൻ രക്ഷപ്പെട്ടാൽ അയാൾ പറഞ്ഞ കൊള്ളവിലക്കാണെങ്കിലും മല തനിക്ക് വിൽക്കണം. കൂടാതെ ഇനി ഒരിക്കലും അയാൾ പക്ഷികളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ പാടില്ല. ആ വ്യവസ്ഥ പക്ഷേ ആദ്യം അംഗീകരിക്കപ്പെട്ടില്ല. കശാപ്പുകാരനെ അന്ത്യകൂദാശ ചൊല്ലിക്കൊടുത്തു. മരണത്തിൽ നിന്ന് രക്ഷയില്ലെന്ന് ഉറപ്പായപ്പോൾ ഡോക്ടറുടെ വ്യവസ്ഥ അംഗീകരിക്കാൻ അയാൾ തയ്യാറായി. മല വിൽക്കാമെന്നും പക്ഷിക്കണ്ണ് കുത്തിപ്പൊട്ടിക്കില്ലെന്നും കുരിശു തൊട്ട് അയാൾ സത്യം ചെയ്തു. കശാപ്പുകാരന്റെ ശ്വാസകോശ ആവരണത്തിൽ നിന്ന് ഡോക്ടർ മുൻതെ ചലം വലിച്ചെടുത്തു. അത്ഭുതമെന്നോണം അയാൾ ജീവിതത്തിലേക്ക് മടങ്ങി. അങ്ങനെ മല മുംതയുടെ സ്വന്തം. നീലക്കുരുവികളും ചോലപ്പറവകളും മേളിച്ച കാട്ടിലെങ്ങോ ഒരു വേടൻ. മരംകൊത്തികളും മാടപ്പിറാവുകളും കൊക്കുകളും തിത്തിരപ്പക്ഷികളും രാപ്പാടികളും വാനമ്പാടികളും തൂക്കണം കുരുവികളും ബാർബറോസ മലയിൽ അതിഥികളായി. ഓരോ വർഷവും 15,000-ലധികം കിളികളുടെ ജീവനാണ് ഇതിനാൽ രക്ഷിക്കപ്പെട്ടത്. ഡോക്ടർ മുൻതെ രചിച്ച ദ സ്റ്റോറി ഓഫ് സാൻ മിഷേൽ എന്ന കൃതിയിലാണ് ഈ സംഭവം വിവരിക്കുന്നത്. അസാമാന്യമായ ഒരു പുസ്തകമാണിത്. 30-ലധികം ലോകഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ആത്മാവിലെ ഗോപുരം, അതിശയ സംഭവം, ലോകത്തിന്റെ പ്രിയ പുസ്തകം എന്നിങ്ങനെ നിരൂപകരാൽ വിശേഷിപ്പിക്കപ്പെട്ടു. മലയാളത്തിലും ഈ പുസ്തകം ലഭ്യമാണ്. സാൻ മിഷേലിന്റെ കഥ എന്ന പേരിൽ NP അബ്ദുൽ നാസറാണ് വിവർത്തനം നിർവഹിച്ചിട്ടുള്ളത്. മാതൃഭൂമി ബുക്സാണ് പ്രസാധകർ. സർവ്വജീവികളും ഭൂമിയുടെ അവകാശികളാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കഥ അവസാനിക്കുന്നത്. ദി സ്റ്റോറി ഓഫ് സാൻ മിഷേലിൽ ജീവിവർഗങ്ങൾ ദൈവത്തോട് മനുഷ്യനെതിരെ സാക്ഷി പറയുന്നതായി വിശദീകരിക്കുന്നുണ്ട് ഡോക്ടർ മുൻതെ. ജീവികളെ മനുഷ്യർക്ക് മുകളിലായാണ് ഈ പുസ്തകത്തിൽ ഡോക്ടർ മുൻതെ പ്രതിഷ്ഠിക്കുന്നത്.